നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഫാം വിസിറ്റിങ്ങിനായിട്ട് കോഴിക്കോട് പോയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും കോഴിക്കോട് ഫാം എത്തുന്നവരെ. നമ്മൾ ട്രെയിനാണ് പോകുന്നത്. ഇവിടുന്ന് എറണാകുളം സൗത്തിൽ നിന്ന് ട്രെയിൻ കയറി നേരെ കോഴിക്കോട് ഇറങ്ങും. എന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. മുക്കോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഗപ്പീസാണ്. ഗപ്പീസിൻ്റെ ഒരു ഹോൾസെയിൽ ഫാമാണിത്. ഓക്കെ, അതായത് ഹോൾസെയിലായിട്ട് നമുക്ക് അവിടെ ഒരു 4 രൂപ മുതലുള്ള ഗപ്പീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ നമുക്ക് ഈ ഒരു ബ്ലോഗ് കഴിഞ്ഞ് അവിടെ ചെന്ന് ഇന്ന് നമ്മൾ അവിടെ താമസിക്കും. ഇന്ന് അവിടെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ എത്തും. ഇപ്പോൾ സമയം ഒരു 9:15 കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തി നമ്മളവിടെ കോഴിക്കോടൊക്കെ ഒന്ന് കണ്ട് ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോൾ അവരുടെ വീട്ടിൽ ചെന്ന് അവിടെയാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഇങ്ങ് പോരും. ആ രീതിയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റിൻ്റെ അവിടെ നമ്മൾ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടിക്കറ്റ് നമ്മൾ ഓൺലൈനിൽ കൂടിയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ട്രെയിൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. എറണാകുളത്ത് നിന്ന് തന്നെ പുറപ്പെടുന്ന ട്രെയിനാണിത്. അങ്ങനെ പ്ലാറ്റ്ഫോം നമ്പർ 3യിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാറ്റ്ഫോം നമ്പർ 3യിലാണ് നമ്മുടെ ട്രെയിൻ വന്നത്. അപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എത്തി നമ്മൾ. ഇനിയിപ്പോൾ നമ്മളിവിടെ നേരെ ഫുഡ് ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഒരു 3 മണിയാറായി. അപ്പോൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ഒരു ഫുഡൊന്നും അടിച്ച് കയറ്റണം. കണ്ട് ഇവിടെ നിന്ന് നേരെ ബസ് കയറി മുക്കത്തെല്ലാമാണ് പറഞ്ഞേക്കണത്. മുക്കത്ത് ചെന്നതിനെ പിന്നെ ബാക്കി പുള്ളി നമ്മൾ പിക്ക് ചെയ്തോളും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മളിവിടെ നേരെ റഹ്മത്ത് ഹോട്ടലിലേക്ക് പോകണേണ്. അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് 3 മണി കഴിഞ്ഞ്. അപ്പോൾ അവിടെ ഉണ്ടാവില്ലെന്ന് അറിയില്ല. ഗൂഗിൾ പറയാണ് ഇവിടെ നിന്ന് 600 മീറ്റർ നടക്കണമെന്നാണ്. എന്തായാലും പോയി നോക്കാം. കോഴിക്കോട് വരെ എത്തിയല്ലേ. അപ്പോൾ അങ്ങനെ റഹ്മത്ത് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ കയറി അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. നല്ല തിരക്കാണ്ടോ അവിടെ. ഇപ്പോൾ 3 മണിയായി സമയം. നമുക്ക് നോക്കാം കിട്ടുമില്ലേന്ന്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ അവിടെ നിന്ന് ഫുഡ് കഴിച്ച് റഹ്മത്തിൽ നിന്ന്. നല്ല തിരക്കായിരുന്നു, വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഓട്ടോയിൽ കയറി നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണതാണ്. എന്നിട്ട് അവിടെ നേരെ മുക്കത്തേക്ക് ഉള്ള ബസ് കയറി മുക്കത്ത് പോയി ഇറങ്ങണം. അങ്ങനെ നമ്മളിവിടെ സ്റ്റാൻഡിൽ ഇറങ്ങി, മുക്കത്തിറങ്ങി, മുക്കം സ്റ്റാൻഡിൽ ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇത്തിരി അങ്ങോട്ട് നടക്കണം. സ്റ്റാൻഡിൽ നിന്ന് പുറത്തോട്ടെല്ലാം പുറത്തിറങ്ങിക്കാൻ പറഞ്ഞേ. അങ്ങോട്ട് പുള്ളി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് പോയി നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ മുക്കത്തുനിന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്കാൻ്റെ പേരെന്താണ്? എൻ്റെ പേര് സലാം എന്ന്. അപ്പോൾ ഈ ഇക്കാൻ്റെ ഫാമിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്നവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ ഇതാക്കി നാളെ രാവിലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യും. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്ത് ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ആ ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത് എന്തെന്നാണ്? ഗപ്പീസ് ആണോ അതോ? ഗപ്പീസ് മാത്രമേ ഉള്ളൂ. ഒരു 38 ടൈപ്പ് ഗപ്പീസ്, 38 വെറൈറ്റീസ് ഓഫ് എന്താണ് ഗപ്പീസ് ആണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് മുക്കത്തുനിന്ന് ഇപ്പോൾ എത്ര കിലോമീറ്റർ ആണോ അങ്ങോട്ട്? 3 കിലോമീറ്റർ ഓടുക. ഒരു 3 കിലോമീറ്റർ അങ്ങോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഫാം എത്താറായി. പിന്നെ ഫാമിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് വീഡിയോസൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഒരുപാട് വെറൈറ്റീസ് ഗപ്പീസ് ഉണ്ട് അവിടെ. എല്ലാം എന്താ പറയുക, സ്റ്റാർട്ടിങ് ഒരു 4 രൂപ 7 രൂപ 10 രൂപ മുതലൊക്കെ നമുക്കെന്നാൽ മാർക്കറ്റിൽ 100 50 റേറ്റുള്ള ഗപ്പീസൊക്കെയാണ് നമുക്കങ്ങനെ കിട്ടുന്നത്. നല്ല ഒരുമാതിരി എന്താ പറയുക എല്ലാ വെറൈറ്റീസും ബഡ്ജറ്റ് ഗപ്പി ഫാമിലുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.